സുചിത്ര ലക്ഷ്മി ചേച്ചിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നൊരു വാക്ക് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അബദ്ധം പറ്റിയെന്ന് എന്നോട് പറഞ്ഞു. ശരിയായി, സുചിത്രയ്ക്ക് പറ്റുന്ന അബദ്ധത്തിന്റെ എല്ലാം ഞാൻ അനുഭവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കത് പ്രശ്നമല്ല, ഞാനത് വിട്ടു. പക്ഷേ ഞാൻ എന്ത് സെൻസിലാണ് അത് സുചിത്രയോട് പറഞ്ഞതെന്നും കൂടി സുചിത്ര അവിടെ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ആകുമായിരുന്നു. ഞാൻ സുചിത്രയോട് പറഞ്ഞത്, എന്നോട് ജാസ്മിനും ഇതേ സെയിം കാര്യം തന്നെ ഇന്നലെ വന്ന് പറഞ്ഞു, ഇങ്ങനെ പഠിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്രയും നാളായിട്ട് ഇവരാരും ഒന്നും പഠിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ചേച്ചി ഭക്ഷണമായോ എന്ന് ചോദിക്കുന്നതല്ലാതെ ഒരു അടുക്കളയിൽ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എടുക്കുന്നത് എടുത്തെടുത്ത് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരും കൂടിയാണ് ഈ പറഞ്ഞവരൊക്കെ. ഒരു കാപ്പി എടുത്താ അതിന്റെ എല്ലാം അവിടെ ഇടും, നമ്മളെ തുടച്ച് വൃത്തിയാക്കിക്കണം. പഞ്ചസാര എടുത്താൽ പഞ്ചസാര അവിടെ നിരന്ന് കിടപ്പുണ്ടാവും. ഭക്ഷണ സാധനങ്ങൾ എടുത്ത് വിളമ്പി കഴിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാര്. അങ്ങനെയുള്ളവർക്ക് കുറച്ച് ഉത്തരവാദിത്തം വരണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ സുജിയോട് ഞാൻ പറഞ്ഞത് അത് ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞത്. മാത്രല്ല, ഇത് ഗുരു ശിഷ്യ ബന്ധമൊന്നും ഇതിനകത്തിലില്ല. നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ നിന്ന് പഠിക്കും, ചോദിച്ചു പഠിക്കും. ഇത് പഴുത്ത് വല്ലാതായി പോവും, അതുകൊണ്ട് എടുത്ത്. ഇനിയിപ്പോ നാളെ നിങ്ങള് ഞങ്ങളെ തന്നെ ചീത്ത വിളിക്കരുത്, എന്തുകൊണ്ട് ചീത്തയാക്കി കളഞ്ഞെന്ന്. അപ്പോ അത് അങ്ങനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാരും നല്ല കുക്കിംഗുകാരായേനെ. അങ്ങനെ ആരും ചെയ്യുന്നില്ലല്ലോ. ഇപ്പോഴും അറിയാവുന്നവര് പോലും അത് എടുക്കുന്നില്ലല്ലോ, ആ ഒരു ഉത്തരവാദിത്തം. അതുകൊണ്ട് ആരെങ്കിലും ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കട്ടെ എന്നോർത്ത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മള്. ഒരു പുതിയ ഒരാളിനെ വെച്ച് പരീക്ഷിക്കുന്നതിനെക്കാട്ടിലും പഴയ ഒരാൾ നന്നായിട്ട് വെക്കുന്നത് തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് പേഴ്സണലി. പക്ഷെ ഈ പഠിക്കണം എന്നുള്ള കാര്യം എടുത്തെടുത്തെടുത്ത് പറയുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ പറഞ്ഞപ്പോ ലക്ഷ്മി ചേച്ചി എന്ത് അർത്ഥത്തിലാണ് അത് പറഞ്ഞതെന്നും കൂടെ അവിടെ നിന്ന് വ്യക്തമാക്കണമായിരുന്നു സുചിത്ര. അത്രേ എന്നെ സംബന്ധിച്ചുള്ളൂ. പിന്നെ സുചിത്ര വേറൊരു ഇൻഡിവിജ്വൽ ആണ്, ധന്യ വേറൊരു ഇൻഡിവിജ്വൽ ആണ്.